Facts you don't know. Why beer bottles have green or brown color? പുതിയ അറിവുകളും നമുക്ക് ചുറ്റുമുള്ള സത്യങ്ങളും കൂടുതൽ അറിയാൻ താല്പര്യമില്ലാത്തായിരുന്നില്ല. അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയും അത്തരത്തിലുള്ള കുറച്ച് സത്യങ്ങളും പുതിയ അറിവുകളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. സമയത്തിന് വളരെ പ്രാധാന്യമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. നഷ്ടപ്പെടുത്തിയാൽ തിരിച്ചു കിട്ടാത്ത ഒന്നേയുള്ളൂ ഈ ഭൂമി, അത് സമയമാണ്. സമയത്തിന്റെ വില എന്താണെന്ന് ഒരു സെക്കൻഡ് വൈകിയത് കൊണ്ട് മാത്രം തങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ കഴിയാതെ പോയവരോട് ചോദിച്ചാൽ മതി. ഈ സമയത്തെ നമ്മൾ രണ്ടായാണ് തരം തിരിച്ചിട്ടുള്ളത്, AM ആൻഡ് PM. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പലർക്കും ഒന്ന് ചിന്തിക്കേണ്ടി വരും. എന്നാൽ ഇനി മുതൽ അത് വേണ്ട. AM എന്നാൽ ആൻറ്റി മെറിഡിയം അഥവാ ബിഫോർ നൂൺ, PM എന്നാൽ പോസ്റ്റ് മെറിഡിയം അഥവാ ആഫ്റ്റർ നൂൺ എന്നുമാണ് യഥാർത്ഥാർത്ഥം. രാത്രി 12 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് AM എന്നും അതിനുശേഷമുള്ളത് PM എന്നും പ്രത്യേകിച്ച് പറയേണ്ടല്ലോ. വിമാനം എന്നത് ട്രാൻസ്പോർട്ടേഷൻ മേഖലയിലെ വലിയൊരു നാഴികക്കല്ലാണ് എന്ന് തീർച്ചയായും പറയാം. ഇന്നും പലരും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒന്നാണ് വിമാനം. ഇവയുടെ ടയർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്രയും വലിപ്പവും ഭാരമുള്ള വിമാനത്തിന് വളരെ ചെറിയ ടയറുകളാണുള്ളത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ വായുവിൽ പറന്ന് ഉയരാനായിട്ടുള്ള എയറോഡൈനാമിക്സ് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്. വലിയ ടയറുകൾ കൊടുത്താൽ ഒരുപക്ഷെ അവയുടെ ഭാരം വിമാനത്തിന്റെ വായുവിലുള്ള ഫ്ലോയെ പ്രതികൂലമായി ബാധിക്കും. പലർക്കുമുള്ള ഒരു ഡൗട്ടാണ്, ഇത്രയും ഭാരമുള്ള വിമാനം 300 km/h വേഗതയിലും മറ്റും ലാൻഡ് ചെയ്യുമ്പോൾ ഈ ചെറിയ ടയറുകൾ എങ്ങനെയാണ് ഡാമേജ് ആവാതെ നിലനിൽക്കുന്നതെന്ന്. സാധാരണ ടയറുകൾ നിർമ്മിക്കുന്നത് പോലെയല്ല വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ടയറുകൾ നിർമ്മിക്കുന്നത്. റബ്ബറിന് പുറമെ അലൂമിനിയം, സ്റ്റീൽ എന്നിവയുടെ ഒരു കമ്പോസിറ്റ് കൂടിയാണ് ഈ ടയറുകൾ. സാധാരണ എയറിന് പകരമായി നൈട്രജനാണ് ഇവയിൽ ഫിൽ ചെയ്യുന്നത്. ഈ സവിശേഷതകളാണ് അത്രയും വലിയ പ്രഷർ സിറ്റുവേഷനെ വിത്ത് സ്റ്റാൻഡ് ചെയ്യാൻ വിമാനങ്ങൾ അനുവദിക്കുന്നത്. ഇനി നിങ്ങൾക്കായി ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഒരു വിമാനത്തിൽ എത്ര ടയറുകളായിരിക്കും ഉപയോഗിക്കുന്നത്? ഉത്തരം കമന്റ് ബോക്സിൽ അറിയിക്കണേ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന ടാഗ് ലൈൻ ആദ്യം പറഞ്ഞുകൊണ്ട് അടുത്ത ഫാക്ട് നമുക്ക് പറയാം. കാരണം ഇനി നമ്മൾ പറയാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. ബിയർ ബോട്ടിലുകളുടെ നിറം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവ ഒന്നുകിൽ ബ്രൗൺ കളറായിരിക്കും അല്ലെങ്കിൽ ഗ്രീൻ കളറായിരിക്കും. ഈ രണ്ട് നിറങ്ങളിലായിരിക്കും ലോകത്ത് എവിടെയും ഇവുള്ളത്. അതേസമയം ഹോട്ട് ഡ്രിങ്കുകളിൽ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിലുകൾ കാണാൻ സാധിക്കും. എന്തുകൊണ്ട് ഗ്രീൻ ബ്രൗൺ കളറുകൾ ബിയർ ബോട്ടിലുകൾക്ക് വന്നു? പണ്ട്, അതായത് വേൾഡ് വാർ ടുവിന് മുൻപ് ഈ ബിയർ ബോട്ടിലുകളും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിലുകളാണ് വിൽക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ബോട്ടിലുകളിലുള്ള ബിയർ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ റിയാക്ഷൻ സംഭവിക്കുകയും ഇവയുടെ ടേസ്റ്റിനെയും അതുപോലെ അവയുടെ ഉദ്ദേശത്തെയും ബാധിക്കുന്നുണ്ട് എന്ന് ചില പഠനങ്ങളിൽ നിന്നും മനസ്സിലായി. അതുകൊണ്ട് ഈ സൂര്യപ്രകാശത്തെ അധികം അനുവദിക്കാത്ത നിറങ്ങൾ ഇവയുടെ ബോട്ടിലുകളിൽ ഉപയോഗിക്കാം എന്ന സൊല്യൂഷനിലേക്ക് എത്തിച്ചേർന്നു. പച്ച, ബ്രൗൺ എന്നിവ ആ കാര്യത്തിൽ വളരെ മുന്നിലായിരുന്നു. സൂര്യപ്രകാശത്തെ കടത്തിവിടുന്നതിൽ നന്നേ പിശുക്ക് കാണിക്കുന്ന നിറങ്ങളാണിവ. അതുകൊണ്ടാണ് പിന്നീട് അങ്ങോട്ടുള്ള ബിയറുകളെല്ലാം പച്ച, ബ്രൗൺ എന്നീ നിറങ്ങളുള്ള കുപ്പികളിൽ വരുന്നത്. കേരളയിലുമായി ബന്ധപ്പെട്ട കുറേ വിവാദങ്ങൾ നടക്കുന്ന ഒരു സമയമാണിപ്പോൾ. പലർക്കും പല അഭിപ്രായങ്ങൾ ഈ കാര്യത്തിലുണ്ട്. വികസനത്തിന് വേണ്ടിയല്ലേ എന്ന് ചിലരും, വികസനം മറ്റുള്ളവരുടെ ജീവിതത്തിൽ കരിനിഴൽ ആഴ്ത്തിക്കൊണ്ടല്ലേ വേണ്ടത് എന്ന് മറ്റു ചിലരും വാദിക്കുന്നു. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെയുള്ള വികസനമാണ് വേണ്ടത് എന്ന് വാദിക്കുന്നവരോട് ഒന്ന് നഷ്ടപ്പെടുത്തിയാലേ മറ്റൊന്ന് നേടാനാവൂ എന്ന് പറയുന്നവരുമുണ്ട്. പ്രേക്ഷകരായ നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത് ചൈനയിലെ ഒരു സംഭവത്തെയാണ്. ചൈനയിലെ ചോങ്കിങ് എന്ന സ്ഥലത്തുള്ള ഈ റെയിൽവേ ട്രാക്ക് ഒന്ന് നോക്കൂ. ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലൂടെയാണ് ഈ ട്രാക്ക് പോയിരിക്കുന്നത്. അവിടുത്തെ ഗവൺമെന്റും എഞ്ചിനീയേഴ്സും പ്രത്യേകം പണിതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം കൊണ്ടുവന്നത്. ഇതേ സമയം നമ്മുടെ നാട്ടിലാണ് ഇങ്ങനൊരു ട്രാക്ക് വരുന്നതെന്ന് കരുതുക. ഒന്നുകിൽ അവിടെ ആ ട്രാക്ക് മാത്രമായിരിക്കും അല്ലെങ്കിൽ ആ ബിൽഡിംഗ് മാത്രമായിരിക്കും. ശരിയാണോ അല്ലയോ? ഈ കാര്യത്തിലെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കുറിക്കുക. പണ്ട് നമ്മൾ എക്സാമുകൾക്ക് മറ്റും പോകുന്നതിന് മുൻപ് നമ്മുടെ അമ്മമാർ നമുക്കൊക്കെ മധുരം തരുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. പലർക്കും അനുഭവം ഉണ്ടായിരിക്കും അല്ലെങ്കിൽ കേട്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും. ഒരു ജോലിക്ക് മുൻപോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർണായകമായ കാര്യങ്ങൾക്ക് പോകുമ്പോൾ മധുരം കഴിക്കുന്നത് നല്ലതാണ് എന്ന്. ശരിക്കും ഇതൊരു അന്ധവിശ്വാസമാണ്. മധുരം കഴിക്കുന്നത് കൊണ്ട് നാം പഠിക്കാത്ത കാര്യങ്ങൾ പരീക്ഷയ്ക്ക് നമുക്ക് എഴുതാൻ പറ്റത്തില്ല. പിന്നെ എന്തുകൊണ്ട് ഇതൊരു ശീലമായി എന്ന് ചോദിച്ചാൽ അതിന് പിന്നിൽ ഒരു സയന്റിഫിക് റീസൺ ഉണ്ട്. മധുരത്തിൽ അടങ്ങിയിട്ടുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിന് എനർജി നൽകുന്ന ഒന്നാണ്. അപ്പോൾ ഉറക്കം വരാതെ നല്ല പ്ലസന്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങളൊന്നും പഠിക്കാണ്ട് മധുരവും തിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ പരീക്ഷ പാസ്സാവത്തില്ല. പിന്നെ പാസ്സാവാൻ ആകെയൊരു വഴിയുള്ളൂ, അത് കമന്റ് ബോക്സ് പറയൂ. നാഗാലാൻഡിന്റെ ക്യാപിറ്റലായ കൊഹിമയിൽ നിന്നും കുറച്ച് ദൂരം മാറിയിട്ടുള്ള നോർത്ത് ഈസ്റ്റിലുള്ള ഒരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിന്റെ പേരാണ് ലോങ്വ. വളരെ പ്രത്യേകതയുള്ള ഒരു ഇന്റർനാഷണൽ ബോർഡറാണ് ഈ ഗ്രാമം. അതായത് ഒരു വീട് തന്നെ എടുത്താൽ അതിന്റെ ഒരു ഭാഗം ഇന്ത്യയാണെങ്കിൽ അതിന്റെ മറുഭാഗം മ്യാൻമറാണ്. അതായത് ഒരു കാല് ഇന്ത്യയിലും മറ്റേ കാല് മ്യാൻമറിലായിരിക്കും എന്നത്. ഈ ഗ്രാമത്തിലുള്ള ആളുകൾക്കും പ്രത്യേകതകളുണ്ട്. ഇവർക്ക് രണ്ട് രാജ്യത്തെ സിറ്റിസൺഷിപ്പാണുള്ളത്. കൊന്യാക് നാഗ ട്രൈബ് എന്ന പ്രശസ്തമായ ട്രിബൽ കൂട്ടം ജീവിക്കുന്നത് ഈ ബോർഡറിലാണ്. യാതൊരുവിധ ട്രാൻസ്പോർട്ടേഷൻ ഫോർമാലിറ്റീസും ഇല്ലാതെ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് സഞ്ചരിക്കാൻ കഴിയുക എന്നത് നിസ്സാര കാര്യമില്ല. പക്ഷേ ഈ ഗ്രാമത്തിലുള്ളവർക്ക് ഇതൊക്കെ സിമ്പിളാണ്. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഗെയിമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ.
നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ക്രിക്കറ്റ് വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ വികാരങ്ങളിൽ ഒന്നാണ്. ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും അവരുടെ ജാതിയും മതവും വർഗവും മറന്നുകൊണ്ട് ഒന്നിച്ചു നിൽക്കുന്ന ചില സന്ദർഭങ്ങൾ സൃഷ്ടിച്ചെടുത്ത ഗെയിം കൂടിയാണ് ക്രിക്കറ്റ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ക്രിക്കറ്റ് കളിക്കുമ്പോൾ പ്ലെയേഴ്സ് മുഖത്തൊരു വെള്ള സാധനം പുരട്ടുന്നത്? ഇതെന്താണെന്ന് ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ക്രിക്കറ്റ് പ്രേമികൾ ചുരുക്കമായിരിക്കാം. 90s കിഡ്സ് പ്രത്യേകിച്ചും ഇത് കണ്ട് കളിക്കാൻ വരുമ്പോൾ പേസ്റ്ററൊക്കെ മുഖത്ത് തേച്ച് വന്നിട്ടുള്ള ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ഇനി എന്താണ് നമ്മുടെ പ്ലെയേഴ്സ് തേക്കുന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? പലർക്കും ഇപ്പോൾ അത് അറിയായിരിക്കും. ഇത് സൺസ്ക്രീനാണ്. വെയിൽ നിന്നും പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ടാണ് പ്ലെയേഴ്സ് ഇത് തേക്കുന്നത്. മൂക്ക്, ചുണ്ട് പോലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള തുണികളിലാണ് കൂടുതൽ പേരും ഇത് ഉപയോഗിക്കുന്നത്. ചിലർ ഇതൊന്നും ഉപയോഗിക്കാറില്ല. രാവിലേക്ക് നടക്കുന്ന കളികളിൽ കൂടുതൽ പേരും സൺസ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറങ്ങാറുള്ളത്. അഡ്വഞ്ചർ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അഡ്വഞ്ചർ സിനിമകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നിഗൂഢമായ ഗുഹകളിലും മറ്റും നിധി തേടി പോകുന്ന ഓരോ സിനിമകളും വളരെ താല്പര്യത്തോടെ കാണുന്നവരാണ് നമ്മൾ. അത്തരത്തിൽ വളരെ നിഗൂഢമായ ഒരു ഗുഹ നമുക്ക് പരിചയപ്പെട്ടാലോ? വിയറ്റ്നാമിലെ ഹാങ്സൺ ഡോങ് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹയാണ് നമ്മുടെ കക്ഷി. 9 kilometers ലെങ്ത്, 200 meters വിഡ്ത്, 150 meters ഹൈറ്റ് ഉള്ള ഈ ഗുഹയിൽ ചെറിയ കാടുകൾ, നദികൾ, മൃഗങ്ങൾ തുടങ്ങിയ പല സസ്പെൻസുകളും ഉണ്ട്. 2013 വരെ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരുമായിരുന്നു. പിന്നീട് അത് നിരോധിക്കുകയാണ് ഉണ്ടായത്. അതിന് കാരണം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പോകുന്നവരെല്ലാം തിരിച്ചുവിടുന്ന കാര്യത്തിൽ ഈ ഗുഹ അത്ര വെടിപ്പല്ല. അത്ര തന്നെ. ലിയോണാർഡോ ഡാവിഞ്ചി എന്ന ചിത്രകാരനെ അറിയാത്തവരും അദ്ദേഹത്തിന്റെ പ്രശസ്ത പെയിന്റിംഗ് ആയ മൊണാലിസയെ പറ്റി ചിന്തിക്കാത്തവരും വളരെ വിരളമായിരിക്കും. എന്നാൽ ഡാവിഞ്ചിയെക്കുറിച്ച് നാം മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ. ഏറ്റവും മികച്ച ചിത്രകാരന് മാത്രമായിരുന്നില്ല അദ്ദേഹം. അതിനു പുറമെ ആർക്കിടെക്ട്, സ്കൾപ്റ്റർ, മ്യൂസിഷ്യൻ, സയന്റിസ്റ്റ്, എഞ്ചിനീയർ, ഇൻവെന്റർ, അനാറ്റോമിക്കൽ, ജിയോളജിസ്റ്റ്, കാർട്ടോഗ്രാഫർ, ബൊട്ടാണിസ്റ്റ്, ഓതർ തുടങ്ങി കൈവച്ച മേഖലകളെല്ലാം തന്നെ മികച്ചതാക്കി അദ്ദേഹത്തിന് ഒരു കൈകൊണ്ട് എഴുതാനും അതേസമയം തന്നെ മറ്റേ കൈകൊണ്ട് പെയിന്റ് ചെയ്യാനും സാധിക്കുമായിരുന്നു. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ആദ്യം സൂര്യൻ ഉദിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയുന്നു? അത് അരുണാചൽ പ്രദേശിലാണ്. അവിടുത്തെ മലയിടുക്കുകളിൽ നിന്നാണ് സൂര്യപ്രകാശത്തിന്റെ ആദ്യ കണികകൾ ഈ മഹാരാജ്യത്തെ തൊട്ടുണർത്തുന്നത്. ലോകത്തെ ഏറ്റവും ശക്തമായ ആർമി സപ്പോർട്ടുള്ള രാജ്യം ആണ് ചൈന. പലതരം ട്രെയിനിങ്ങുകൾ കൊണ്ട് അവരുടെ ആർമിയെ ഏറ്റവും മികച്ചതാക്കാൻ അവർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഈ ചൈനീസ് ആർമിയുടെ യൂണിഫോമിന്റെ കോളറിൽ ഒരു മുട്ടസൂചി കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർമി ഡ്യൂട്ടിയിലുള്ളപ്പോൾ ഒരു സോൾജറും അവരുടെ തല താഴാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ഫാക്റ്റുകളുമായി വന്ന ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോയെ സംബന്ധിച്ച അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക.